ഹലോ, ഞാൻ അനീഷ. എല്ലാവർക്കും എ ക്രിയേഷൻസ് വിത്ത് ഇഷയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുട്ടികളുടെ ചുമ, പനി, കഫക്കെട്ട്, ജലദോഷം ഇതുപോലുള്ള അസുഖങ്ങൾക്കുള്ള ഹോം റെമഡീസാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ അമ്മമാർക്കും ഉള്ള ടെൻഷനാണ്. എൻ്റെ മകൾക്ക് കഫക്കെട്ടാണ്, എൻ്റെ മകൾക്ക് പനിയാണ്. ഒരുപാട് ആശുപത്രിയിൽ നമ്മൾ അധികം കാണുന്നത് കഫക്കെട്ടും പനിയും ചുമയൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നത് തന്നെയാണ്. അപ്പോൾ അതിനുള്ള ഹോം റെമഡീസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പ്രധാനമായിട്ട് ഇങ്ങനത്തെ അസുഖങ്ങൾ വരാൻ കാരണം എന്താണ്? അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു അസുഖം കുട്ടികൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എക്സ്ക്ലൂസീവായിട്ട് ഒന്ന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക കുട്ടികളെ. ഇൻഫൻസിൻ്റെ കാര്യമാണെങ്കിൽ ശരി, കുറച്ചൊരു 2 വയസ്സ് വരെയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തു പോകാനായിട്ട് നല്ലത്. അപ്പോൾ ബ്രസ്റ്റ് മിൽക്കിലുള്ള ആൻറ്റിബോഡീസ് കുട്ടികളുടെ ശരീരത്തിൽ എത്തുകയും അതുമൂലം കുട്ടികളിലുണ്ടാകുന്ന ഈ അസുഖത്തിന് ഒരു ചെറുതായ രീതിയിലൊക്കെ ഒരു റിക്കവറി കിട്ടാനാണ് ഈ ബ്രസ്റ്റ് മിൽക്ക് കൊണ്ട് സഹായിക്കും. അപ്പോൾ ഇങ്ങനത്തെ അസുഖം വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് ക്ലൈമറ്റ് ചേഞ്ചസ്. നമുക്കിപ്പോൾ അറിയാം, വേനൽക്കാലത്ത് നിന്ന് ഒന്ന് മഴക്കാലത്തിലോട്ട് പോവുക, അല്ലെങ്കിൽ മഞ്ഞുകാലം വരിക, ഇതൊക്കെ ആകുമ്പോൾ ഈ ക്ലൈമറ്റിലുണ്ടാകുന്ന ചേഞ്ചസ് കുട്ടികളുടെ ശരീരത്തിലേക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങ് യോജിച്ച് വരില്ല. നമ്മൾ വലിയവർക്കാണെങ്കിലും ശരി, ജലദോഷം, കഫക്കെട്ട്, പനിയൊക്കെ സാധാരണയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ശരീരത്തിനും അഡ്ജസ്റ്റ് ചെയ്യാൻ ഒന്ന് ബുദ്ധിമുട്ടും. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് നിന്ന് വേനൽക്കാലത്തോട്ട് വരിക, ഇതൊക്കെ ഈ ക്ലൈമറ്റ് ചേഞ്ചസിലാണ് ഒന്നാമത് കാരണം. രണ്ടാമത് വെള്ളം ചേരാതിരിക്കുക. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെള്ളം മറ്റുള്ളവിടെ പോകുമ്പോൾ അതല്ല, അതിൽ നിന്ന് ചില വ്യത്യാസം ഉണ്ടാകും. അവിടെ നിന്ന് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അമ്മമാരുടെ കാര്യമാണെങ്കിൽ ശരി, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കാണ് പ്രത്യേകം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒന്ന് സ്യൂട്ടാവാതെ വരും, ആ ഒരു വെള്ളം ഒന്ന് ശരീരത്തിൽ നിന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാതെ വരുമ്പോഴാണ് രണ്ടാമത്തെ കാരണമായിട്ട് ഇങ്ങനെ ജലദോഷം ഇതൊക്കെ സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ മൂന്നാമത്തെ കാരണം എന്താണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ മാതിരി ഇമ്മ്യൂണിറ്റി പവർ കുട്ടികൾക്ക് കുറവായിരിക്കും. അങ്ങനെ ഇമ്മ്യൂണിറ്റി പവർ കുറവാകുമ്പോൾ തന്നെ കുട്ടികളുടെ ചുറ്റും ഇടപഴകുന്ന ആൾക്കാർ, ഇപ്പോൾ ആരാണെങ്കിലും ശരി, അവർക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു അസുഖം, ജലദോഷം അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ തന്നെ അവരുമായിട്ട് ഇടപഴകുമ്പോൾ അതിൻ്റെ വൈറസും ബാക്ടീരിയസൊക്കെ കുട്ടികളിൽ ചേരാതെ വരുമ്പോൾ അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള അസുഖം കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുമായിട്ട് കുറച്ചൊന്ന് അകൽച്ച പാലിക്കുക. അതാണ് നമ്മൾ ഇതിൽ നിന്ന് ക്യൂർ ചെയ്യാനുള്ള ഒന്നാമത്തത്. പിന്നെ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോൾ ജലദോഷം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പിടിപെടുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് അടുത്ത് നോക്കുക. അതിൽ ഒന്നാമത്തത് ബേബി വിക്സാണ് ഞാൻ പറയുന്നത്. ബേബി വിക്സ് എൻ്റെ മോളുടെ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ പറയുന്നത്. അവൾക്ക് ഇതുപോലെ ഒരു 3 മാസം തൊട്ടിലാണ് കഫക്കെട്ട് ഞാൻ കണ്ടു തുടങ്ങിയത്. അപ്പം മുതൽ ഞാൻ ഓരോ പരീക്ഷിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബേബി വിക്സാണ് ഒന്നാമത്തേത്. ബേബി വിക്സ് എടുത്ത് ചെസ്റ്റിൽ, അതുപോലെ ബാക്കിൽ, അതുപോലെ കാലിൻ്റെ താഴ്ഭാഗത്ത് എല്ലാം നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത ശേഷം ഒരു ചൂടുവെള്ളം, നല്ല ചൂടാക്കിയ വെള്ളത്തിൽ ഒരു തുണി ഒന്ന് മുക്കി അത് പിഴിഞ്ഞെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒപ്പനം വയ്ക്കില്ല, ഇങ്ങനെ ഉപ്പി എടുക്കില്ലേ, അതുമാതിരി ഒന്ന് ഉപ്പിയെടുത്താൽ ഒന്ന് റിക്കവർ കിട്ടും. രണ്ടാമതായിട്ടുള്ള ഈസി മെത്തേഡ് എന്താ വെച്ചാൽ ആവി പിടിക്കുക എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെ പിടിക്കുന്നത് പോലെ ചെയ്യരുത്, അവർക്കത് താങ്ങില്ല. അപ്പോൾ കുട്ടികൾക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിൽ ചൂടുവെള്ളം എടുക്കുക, എന്നിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കുക, എന്നിട്ട് കുട്ടിയുള്ള റൂമിൽ കൊണ്ടുവയ്ക്കുക. ആ ഒരു പാത്രത്തോടെ വെച്ചിട്ട് അതിൽ കുറച്ച് തുളസി ഇലയും പുതിന ഇലയും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ യൂക്കാലിപ്സിൻ്റെ ഓയിലിട്ട് തുറന്ന് വയ്ക്കുക. ഡോറൊക്കെ അടിച്ച് എല്ലാം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് അത് തുറന്ന് വയ്ക്കുമ്പോൾ ആ ആവി ആ റൂം മൊത്തം ഒന്ന് പരക്കും. അപ്പോൾ ആ ഒരു ശ്വാസം കുട്ടി വലിക്കുമ്പോൾ അത് കുട്ടിക്കൊരു റിക്കവർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് മെത്തേഡ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റാണ് ഞാൻ ഏറ്റവും അധികം എൻ്റെ മോൾക്ക് ഞാൻ ചെയ്യുന്നത്, ഏറ്റവും എഫക്റ്റീവായിട്ട് മെത്തേഡ് ഈ മൂന്നാമത്തെയാണ്. അതെന്താ വെച്ചാൽ, ഒന്നാമത് തുളസി ഇല. എല്ലാവർക്കും പരിചയം കാണും തുളസി ഇലയും പനിക്കൂർക്ക ഇലയും അതുപോലെ തന്നെ തേനും, 3 കൂടെയുള്ള ഒരു ആയുർവേദം പോലെയുള്ളൊരു ഔഷധം ഞാൻ ഉണ്ടാക്കിയെടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ അവൾക്ക് 3 മാസം തൊട്ടിലാണ് കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ 2 മാസം തൊട്ട് ഇത് തുടങ്ങാം. ആദ്യം എടുക്കുമ്പോൾ ഒരു 10 തുളസി ഇല എടുക്കുക,
ഒരു പനിക്കൂർക്ക ഇലയും ഒരു ഡ്രോപ്പ് തേനും ഇതെടുത്ത് നന്നായി കഴുകി ഇലകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് ചൂട് കാണിച്ചൊന്ന് സോട്ട് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ നീര് വെള്ളം ചേർക്കാതെ നീരെടുത്ത് അതിലൊരു ഡ്രോപ്പ് തേൻ ഇട്ടിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ കഫക്കെട്ടിനും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനും അതുപോലെ തന്നെ ഈ ചുമ ഇതിനൊക്കെ നല്ലൊരു റെമഡിയാണ് ഈ തുളസി പനക്കൂർക്ക ഇലയുടെ. പിന്നെ അതിൽ ശ്രദ്ധിക്കാനുള്ളത് തേന് ഒരിക്കലും അധികമാകരുത്, ഒരു ഡ്രോപ്പ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒരുപാടാകുകയാണെങ്കിൽ അത് കോൺസ്റ്റിപ്പേഷന് കാരണമാകും. മോഷൻ നന്നായിട്ട് കറക്റ്റ് ആവാൻ ഈ ഒരു റെമഡി എല്ലാ കുട്ടികൾക്കും സ്യൂട്ടാവും കേട്ടോ. പിന്നെ ഇതിൽ തന്നെ നമുക്കിപ്പോൾ ഇതൊരു 5 മാസം വരെ കൊടുക്കാം. പിന്നെ 5 മാസത്തിൽ നിന്നൊരു 5 മാസത്തിൽ നിന്ന് പിന്നെ നമുക്കിതിലേക്ക് ഒരു പിപ്പലി നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയുമായിരിക്കും, ആമസോണിൽ അവൈലബിൾ ആണ്. അതൊരു ചെറിയ എരിവൊക്കെ ഉണ്ടാകും, അപ്പോൾ അതൊരു പിഞ്ച് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ വെറ്റില ഈ ഇല ഒന്ന് സോട്ട് ചെയ്യുമ്പോൾ വെറ്റില കൂടെ ഒന്ന് ആഡ് ചെയ്ത് സോട്ട് ചെയ്ത് അതിൻ്റെ നീര് പിഴിഞ്ഞ് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ എഫക്റ്റീവാകും ചുമ. ഞാൻ ചെയ്ത ഏറ്റവും നല്ല റെമഡി ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഓക്കെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എനിക്കുള്ള എൻ്റെ അറിവും എൻ്റെ എക്സ്പീരിയൻസും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് ഈ ചാനലിനെ കുറിച്ചൊന്ന് പറയുക. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതുപോലെ വീഡിയോസ് കാണണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനൊപ്പം തന്നെ കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഏത് വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് മുടങ്ങാതെ കാണാൻ സാധിക്കും. ഓക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെയും ടേക്ക് കെയർ. ബൈ.